മാത്തൂരിൽ മുഖ്യമന്ത്രിയുടെ പൊതുയോഗത്തിൽ അണിനിരന്നത് ആയിരങ്ങളാണ്. പാലക്കാട് ഒരു മാറ്റമുണ്ടാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. നാടിന്റെ പൊതുധാരയിൽ പാലക്കാടും ചേരണമെന്നും അതിനായി ഡോക്ടർ പി സരിനെ വിജയിപ്പിക്കണമെന്നും മുഖ്യമന്ത്രി പൊതുയോഗത്തിൽ പറഞ്ഞു. ഇടതു സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ വിജയത്തിനായി മാത്തൂരിൽ ചേർന്ന പൊതുയോഗത്തിൽ അണിനിരന്നത് ആയിരങ്ങളാണ്. ജനാരവത്തിന് മുന്നിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തി. പാലക്കാട് ഒരു മാറ്റമുണ്ടാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പാലക്കാട് നേരത്തെ കുറച്ചു കാലമായി സ്വീകരിച്ചു വരുന്ന നിലപാടിൽ നിന്ന് ഒരു മാറ്റമുണ്ടാകണമെന്ന് പൊതുവെ ജനങ്ങളും വോട്ടർമാരും ആഗ്രഹിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. ആ മാറ്റത്തോടൊപ്പം ചേരാൻ പാലക്കാടും ഉണ്ടാവുക എന്താണ് പ്രധാനം. ആ മാറ്റത്തോടൊപ്പം ചേരുന്നതിന് സന്നദ്ധനായാണ് ഡോക്ടർ സരിൻ ഈ ഘട്ടത്തിൽ വന്നിട്ടുള്ളത്. അത് പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഈ മാറ്റത്തോടൊപ്പം പാലക്കാടും ഞങ്ങളോടൊപ്പം വേണം. ഡോക്ടർ സരിനെ വലിയ ഭൂരിപക്ഷത്തോടെ അദ്ദേഹത്തിന്റെ ചിഹ്നമായ ടെലസ്കോപ്പിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ അങ്ങോട്ട് അയക്കുക. പാലക്കാടിന്റെ മാറ്റത്തിനായി സരിനെ വിജയിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. പാലക്കാടിന് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചുപിടിക്കണമെന്നും അതിനായാണ് LDF തന്നെ സ്ഥാനാർത്ഥിയാക്കിയതെന്നും ജനാരവത്തെ സാക്ഷിയാക്കി ഡോക്ടർ പി സരിൻ പറഞ്ഞു. പാലക്കാടിന്റെ ജനപ്രതിനിധിയാകാൻ, പാലക്കാടിന് വേണ്ടുന്നതൊക്കെ ചെയ്യാൻ, കഴിഞ്ഞ കാലങ്ങളിൽ പാലക്കാടിന് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചുപിടിക്കാൻ ഇനിയുള്ള 1.5 കൊല്ലക്കാലമാണെങ്കിൽ പോലും ചെയ്യും എന്നുറപ്പുള്ള, ചെയ്ത് കാണിക്കാൻ അറിയുന്ന, ചെയ്തു തീർത്തിരിക്കും എന്ന് അവകാശപ്പെടാൻ പറ്റുന്ന വിധം നിങ്ങളിൽ ഒരാളായി മാറി നിന്നുകൊണ്ട് നിങ്ങളെ ജനപ്രതിനിധിയായി മാറാനുള്ള അവസരത്തിനു വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി നിർദ്ദേശിച്ചതും കഴിഞ്ഞ 1 മാസത്തിലേറെയായി നമ്മൾ ഈ പ്രചാരണത്തിലുള്ളതും. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധിയായി പാലക്കാട് നിന്ന് നിയമസഭയിലേക്ക് ഒരാൾ എത്തണം എന്നുള്ളതിന്റെ വാശി പാലക്കാടുകാർ, മാത്തൂരുകാർ കാണിക്കുമെന്നുമുള്ള ഉറപ്പിൽ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. യോഗത്തിൽ LDFന്റെ മുതിർന്ന നേതാക്കൾ പങ്കെടുത്തു. കൈരളി ന്യൂസ്, പാലക്കാട്.